மறையேண்டதோர்த்த சந்திர நட்சத்திராதிகள் விதும்பும்போ மாற்றமில்லாதெங்கும் விராஜிக்கும் தெய்வமே அங்கையே வாழ்த்துன்னு ஞங்கள் உதிச்செங்கும் பிரபதூகும் பாரிலே சூரியரஷ்மியே காள் பிரசோபிச்சின்னும் பிரசாதமேகும் தெய்வமே அங்கே மகிமா வெற்ற மனோஜ்ஞம். மிஸ்ஸிஹாய ஸ்நேகமுள்ள சகோதரி சகோதரங்களே, டிவைன் குட்னஸ் டிவியுடைய பிரபாத விருந்திலேக்கு லோகமெம்பாடுமுள்ள எல்லா கிறைஸ்தவரையும் அதுபோல தான் பிரேஷகரையும் ஆரெல்லாம் ஈ டிவி சேனல் காணுண்டோ அவரெல்லாவரையும் ஹயபூர்வம் ஸ்வாகம் செய்ய. இன்று புதுஞாயர் ஆகோஷிக்கப்படும்போது புதுஞாயரின் பிரத்யேகம் நமக்கறியாம் தோமாஸ்லிஹையான நாம் கூடுதல் ஓர்க்குக. தோமாஸ்லிஹ நம்ம ஸ்லிஹாய, அதுகொண்டான மார்த்தோமா கிறிஸ்தியானிகளை ஈ கேரளத்தில் பிரத்யேகிச்சு நம்ம கேரளத்தில் மார்த்தோமா கிறிஸ்தியானிகளான கூடுதல் பயனதி அதிசயோக்தி ஒன்றும் இல்லை. காரணம் தோமாஸ்லிஹையான நம்ம மத்தியஸ்தன், ஆ ஸ்லிஹாயிலூடையான நாம் கிறிஸ்துவினை அடுத்தறிஞர். அப்போ அதுகொண்டு இன்னத்தை நம்ம நியோகம் தோமா கிறிஸ்தியானிகள் பயண எல்லாவரையும் ஓர்க்கு, அவருக்கு வண்டி பிரார்த்திக்க. அது மாத்திரமல்ல, ஆ தோமாஸ்லிஹ நல்கிய விசுவாசத்தின் ஆழத்தில் வளரானாய்ட்டு ஆகிரிக்கிறவரை சமர்ப்பிச்சு பிரார்த்திக்க, ஆ இடத்துலேக்கு வரான். அதாயிருக்கணும் நம்ம நியோகம். தீர்ச்சியாய் ஆ நியோகத்திலூட தோமாஸ்லிஹ மக்களாய் தீர, கிறைஸ்தவ மக்கள் பண்ணால் தோமாஸ்லிஹாயிலூட கிறைஸ்தவ மக்களாய் தீரானுள்ள அனுகிரகத்தினாய்ட்டு பிரத்யேகிச்சு பரிசுத்த அம்மையோட மார்த்தியாய்ச்சி நமக்கு பிரார்த்திக்க. நன்ம நிறைய மரியமே சுவஸ்தி, கர்த்தாவ் அங்கேயோடு கூட ஸ்திரீகள் அனுகிரிக்கப்பட்டுள்ளதாகும், அங்கேயோட உதரத்திலமாக ஈஸ்வோ அனுகிரிக்கப்பட்டவனாகும். பரிசுத்த மரியமே தம்பிராண்டி அம்மே, பாவிகளாய் ஞங்களுக்கு வேண்டி எப்பொழுதும் ஞங்களோட மரணசமயத்தும் தம்பிரானோட அபேட்சிச்சொல்லணுமே ஆமே. வட்சலதாதிகள் குளிர்காட்டில் குளிர்ம கொள்ளுன போல் தெய்வமே நீ ஆர்த்ரமா மனுகம்பையால் நிஞ்சனம் குளிர்மேடட்டே. தூமஞ்சில் விடரும் புஷ்ப சுகந்தமெத்ரயோ ஹ்ருத்யம் பரிமளத்தினுறவையாம் நறு சௌரபியமாகட்டே ஞங்களுமீ மண்ணில். கர்த்தாவின் வசனம் சுவீகரிக்கவானாய்ட்டு நமக்கு ஒருங்க. கர்த்தாவின் வசனம் சுவீகரிக்கும்போது அது சிரவிக்குவானும் ஹயத்தில் கிரகிக்குவானும் நம்ம ஜீவிதம் தான் மட்டவர்க்கு பங்கு வைக்கவானும் வேண்டியான நாம் வசனம் சிரவிக்க. பிரத்யேகிச்சு இன்னே திவசம் நம்ம வசனம் சிரவிக்கும்போது எந்த கர்த்தாவ் என்னோடு பயணது எங்கனையான ஞாபக முன்னோட்டு போகேண்டதும் நாம் அல்பம் கூடி கூடுதல் ஆழத்தில் சிந்திக்கையும் அதுசரிச்சு ஜீவிதத்தை கிரமப்படுத்தையும் செய்ய. அதனாய் வசனம் சிரவிக்கானாய்ட்டு நமக்கு சிரமிக்காம். விசுத்த யோகனான் அறிவிச்ச நம்முடைய தாவாய மிஸ்ஸிஹாயோட சுவிசேஷம் அத்தியாயம் 20 திருவசனம் 19 മുതൽ 29 வரை. ஆழ்ச்சியட ஆதி திவசமாக அன்று வைகிட்டு சிஷ்யன்மார் யஹூதரை பயந்து கதகடச்சிருக்கே இயேசு வந்து அவருடைய மத்தியில் நின்று அவரோடு பண்ணு
നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. 12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോട് കൂടി ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യേ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മിശിഹായ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇന്ന് തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുക എന്നതിനേക്കാൾ ഉപരിയായി തോമാശ്ലീഹയെ ഓർക്കുന്ന ഒരു ദിവസമാണ്, പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന, പലരും സംശയിക്കുന്ന ഒരു കാര്യമുണ്ട്. തോമാശ്ലീഹയെ കുറിച്ച് പറയുന്നത് തന്നെ ഒരു സംശയിക്കുന്നുവെന്നാണ്. പക്ഷേ തോമാശ്ലീഹ ഒരിക്കലും സംശയിച്ച ഒരു വ്യക്തിയായിട്ടല്ല ഞങ്ങൾ കണക്കാക്കുക. ഒരു ധൈര്യമുള്ള ഒരു ശിഷ്യനായിട്ടാണ്. ആ തോമാശ്ലീഹ ഇവിടെ വന്നിട്ടുണ്ടോ, കേരളത്തിൽ വന്നിട്ടുണ്ടോ എന്നൊക്കെ ചിലർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. 52 എന്ന് പറയാം, ആ കാലഘട്ടത്തിൽ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനം ഇല്ല എന്ന് നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. അന്നുണ്ടായിരുന്ന ഈ രാജ്യം മസൂരി പട്ടണം എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. അതായത് ഇപ്പോഴത്തെ വടക്കൻ പറവൂരും കൊടുങ്ങല്ലൂരും ഉൾപ്പെട്ട സ്ഥലം, ആ സ്ഥലത്താണ് തോമാശ്ലീഹ ഇവിടെ കപ്പലിറങ്ങുന്നത്. അതായത് യഹൂദരായിരുന്നവർ, പിന്നെ ക്രിസ്ത്യാനി ആയ തോമാശ്ലീഹ, ഇവരെല്ലാം യഹൂദരുടെ ഒരു പ്രത്യേകത, അവർ കച്ചവടക്കാരാണ്. അപ്പോൾ തീർച്ചയായും കച്ചവടത്തിനായിട്ട് കടന്നു വന്നവരും അതുപോലെ തന്നെ ഇവിടെ വന്ന് സഹായിക്കാനായിട്ട് കടന്നു വന്നൊരു വ്യക്തി എന്ന നിലയിലാണ് തോമാശ്ലീഹ അറിയപ്പെടുക. പ്രത്യേകിച്ച് ഇവിടെ ഒരു കൊട്ടാരം പണിയാനായിട്ട് സഹായിക്കാൻ അവരുടെ കൂടെ കടന്നു വന്നതാണ്. പക്ഷെ നമുക്കറിയാം തോമാശ്ലീഹയുടെ ഉള്ളിലുണ്ടായിരുന്നത് ഒരു കൊട്ടാരം പണിയുക എന്നുള്ളതല്ല, പിന്നെ എന്താണ്, ഇവിടെ വന്ന് കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാനും കർത്താവിനെ എല്ലാവർക്കും നൽകാനും വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ കടന്നു വന്നു. 72 അദ്ദേഹം ഇതിനെ ഈ പ്രദേശം മുഴുവനും വചന പ്രഘോഷണം നടത്തി മാമുദിസ നൽകി കടന്നു പോകുമ്പോൾ പലരും എതിരുണ്ടല്ലോ, തീർച്ചയായിട്ടും എതിരുണ്ടാവും. അങ്ങനെയാണ് ചെന്നൈയിൽ, ഇപ്പോഴത്തെ ചെന്നൈ എന്ന് പറഞ്ഞാൽ പഴയ മദ്രാസ്. പഴയ മദ്രാസ് എന്ന് പറയുന്നത് ഈ ചോള രാജ്യ സാമ്രാജ്യത്തിൻ്റെ പട്ടണമാണ് ആ സ്ഥലം, ചോള സാമ്രാജ്യത്തിൻ്റെ ആ പട്ടണത്തിൽ. അതായത് ചെന്നൈയിൽ ഒരു ചിന്നമല എന്ന് പറയും, ആ മലയുടെ ആ ഭാഗത്ത് വെച്ചാണ് തോമാശ്ലീഹയെ കുന്തം കൊണ്ട് കുത്തി കൊലപ്പെടുത്തുന്നത്. ഒരു രക്തസാക്ഷിയായി മാറുകയാണ് കർത്താവിന് വേണ്ടിയിട്ട്. അപ്പം ഇതാണ് തോമാശ്ലീഹയുടെ ചരിത്രം എന്ന് പറയുന്നത്, ഞാൻ ചുരുക്കമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിനിടയിൽ തോമാശ്ലീഹ പല പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്. വളരെയധികം പേര് ക്രിസ്തു മതത്തെ സ്വീകരിച്ചവരുണ്ട്, യേശുവിനെ അടുത്തറിഞ്ഞു. പക്ഷേ തോമാശ്ലീഹ ഇവിടെ വന്നത് ക്രിസ്തു മതം പ്രചരിപ്പിക്കാനല്ല, പിന്നെ എന്താണ്, യേശുവിനെ കുറിച്ച് അറിയിക്കാനാണ്. സുവിശേഷത്തിലൂടെ തൻ്റെ ധൈര്യം, താൻ വിശ്വാസിയാണ് അല്ലാതെ അവിശ്വാസിയല്ല എന്ന് വളരെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിന് വളരെയധികം വ്യക്തമായ തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും തോമാശ്ലീഹയുടെ ജീവിതത്തിലെ കുറിച്ച് സുവിശേഷങ്ങളിൽ കാണുന്നത്. എന്താണ് യോഹന്നാന്റെ സുവിശേഷം 11:16 വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ലാസറിന് സുഖമില്ലാതിരുന്നപ്പോൾ ലാസറിനെ കാണാനായിട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, അല്ലെങ്കിൽ കാരണം അവിടെ
പ്രശ്നങ്ങളുണ്ടാകും. യേശുവിനെ വധിക്കാനായിട്ട് പലരും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ആ വഴി പോയാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ ശിഷ്യന്മാരിൽ തോമാശ്ലീഹ മാത്രമേ പറയുന്നുള്ളൊരു കാര്യം എന്താണ്? അവനോടൊപ്പം പോയി നമുക്കും മരിക്കാം. അവനോടൊപ്പം പോയി നമുക്കും മരിക്കാമെന്ന് പറയാനായിട്ട് ധൈര്യമുള്ള ഒരാൾക്ക് മാത്രമേ പറയാൻ പറ്റൂ. അതിനുശേഷം വീണ്ടും തോമാശ്ലീഹ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സംശയമല്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ 14-ാം അധ്യായത്തിൽ 5-ാമത്തെ വചനത്തിൽ എന്താണ് യേശു പറയുന്നുണ്ട്? ഞാൻ നിങ്ങളെ വിട്ട് പോവുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ വഴി ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾക്ക് വഴി അറിയാമെന്ന് പറയുമ്പോൾ തോമാശ്ലീഹ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് വഴി? ഞങ്ങൾക്കറിയില്ല. ആ വഴി എന്ന് പറഞ്ഞു തരാമോ എന്ന് പറയുന്ന തോമാശ്ലീഹയെ കാണാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ഇപ്പം നമ്മൾ സുവിശേഷ ഭാഗത്ത് വായിച്ചു, യേശു മരിച്ചവരിൽ ഉയർത്തെഴുന്നതിൻ്റെ ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ കണ്ടൊരു കാര്യം എന്താണ്? യേശു ഈ ഭയവിഹുലരായിട്ടിരിക്കുന്ന ശിഷ്യന്മാർ, കഥകടച്ച് പുറത്തുപോലും പോകാതെ ഭയന്നിരിക്കുന്ന ഈ ശിഷ്യന്മാരുടെ അടുത്തേക്കാണ് കടന്നു വരുന്നത്. അവിടെ തോമാശ്ലീഹയെ കാണുന്നില്ല ആ മുറിയിൽ. എന്തുകൊണ്ടായിരിക്കാം? ധൈര്യമുള്ള വ്യക്തി ആയതുകൊണ്ടാണ്. കാരണം തോമാശ്ലീഹയ്ക്ക് മാത്രമേ പുറത്തിറങ്ങി നടക്കാനുള്ള ധൈര്യമുള്ളൂ. പുറത്തിറങ്ങിയാൽ മറ്റൊരു തല്ലിക്കൊല്ലും എന്നുള്ള പേടി മറ്റുള്ളവർക്കുണ്ട്. തീർച്ചയായും തോമാശ്ലീഹയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പേടിയില്ല. കാരണം ആരും എന്ത് ചെയ്താലും സ്വീകരിക്കാനുള്ള ശക്തിയുള്ള മനുഷ്യനെ. അതുകൊണ്ടാണ് യേശു വന്നപ്പോൾ ശിഷ്യന്മാരുടെ ഇടയിൽ തോമാശ്ലീഹ ഇല്ലാതെ പോയത്. അപ്പൊ അവിടെ യേശു രണ്ടാമത് വീണ്ടും വരും എന്നുള്ളത് തോമാശ്ലീഹയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇവർ ശിഷ്യന്മാർ പറയുന്നുണ്ട്, എന്താണ്? ആ യേശു ഞങ്ങളെ വന്ന് കണ്ടു, ഞങ്ങൾ യേശുവിനെ കണ്ടു, ഉയർത്തെഴുന്നേറ്റ് കർത്താവിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തോമാശ്ലീഹ വളരെ വ്യക്തമായിട്ട് പറയാം, എന്താണ്? ആ അവനെ നിങ്ങൾ കണ്ടെങ്കിൽ, ഞാൻ വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ യേശുവിന്റെ പാർശ്വം ഞാൻ കാണണം, കൈകൾ കാണും, കൈകളിലെ പഴുതുകൾ ഞാൻ കാണണം, അതിൽ വിരലിടണം. കാരണം അത്രമാത്രം യേശുവിനെ അടുത്തെറിഞ്ഞാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് അത്രമാത്രം ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ യേശു വീണ്ടും കടന്നു വരുന്നുണ്ട് തോമാശ്ലീഹ ഉള്ളപ്പോൾ. അപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. യേശു വളരെ വ്യക്തമായിട്ട് തോമാശ്ലീഹ തന്നെ പേര് വിളിക്കുകയാണ്. തോമസിനോട് പറയും, നീ നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറയുമ്പോൾ തോമാശ്ലീഹ ഏറ്റുപറയുന്ന ഒരു വലിയ വിശ്വാസത്തിൻ്റെ സത്യം നമുക്ക് കാണാൻ സാധിക്കും. എന്താണ്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. തോമാശ്ലീഹ മാത്രമേ ഹൃദയത്തിൻ്റെ തികവിൽ നിന്നും വിളിച്ചു പറയുന്നു. യേശുവിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മുട്ടുമേൽ നിന്നായിരിക്കും പറയുന്നത്. യേശുവിനെ നോക്കിക്കൊണ്ട് പറയും, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നീ അല്ലാതെ എനിക്കൊരു കർത്താവില്ല, നീ അല്ലാതെ എനിക്കൊരു ദൈവമില്ല എന്നും വളരെ അസന്നിഗ്ധമായിട്ട് തൻ്റെ വിശ്വാസം ഏറ്റുപറയുന്ന, തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്ന തോമാശ്ലീഹയാണ് നമ്മുടെ ശ്ലീഹ, നമ്മുടെ അപ്പസ്തോലൻ. ആ അപ്പസ്തോലിന് ലഭിച്ച ആ വിശ്വാസമാണ് നാം ഏറ്റുപറയുന്നതും മറ്റുള്ളവർക്കായിട്ട് പങ്കുവയ്ക്കുന്നതും. തീർച്ചയായും അതുകൊണ്ടാണ് തോമാശ്ലീഹയുടെ മക്കൾ എന്ന് നാം വിശേഷിപ്പിക്കുന്ന, മറ്റുള്ളവർ പോലും നമ്മളെ വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അത്രമാത്രം ധൈര്യത്തോടെ തോമാശ്ലീഹയുടെ മക്കളിൽ ലോകം മുഴുവനും കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടാനുള്ള ധൈര്യം എവിടുന്നാണ്? തീർച്ചയായും ഈ തോമാശ്ലീഹ എന്ന് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത, ആ വിശ്വാസത്തിൻ്റെ ധൈര്യം, ആ വിശ്വാസത്തിൻ്റെ അനുഭവം, ആ അനുഭവമാണ് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനായിട്ട് കടന്നു പോവുക. പ്രിയമുള്ളവരെ, ഈ ദിവസം ഈ തോമാശ്ലീഹ ഓർക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, പിന്നെ എന്താണ്? തോമാശ്ലീഹ നമുക്ക് ലഭിച്ച ഒരേ ഒരു കാര്യം എന്താണ്? നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കും, പിതാവായ ദൈവത്തെ, പുത്രനായ ദൈവത്തെ, പ്രത്യേകിച്ച് ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ആ ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിശ്വാസ പ്രഖ്യാപനം നടത്താനുള്ള ആ ഒരു അനുഗ്രഹം നമുക്ക് മാത്രമാണ് ലഭിച്ചത്. തീർച്ചയായും അത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനും ഇന്ന് മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലും പങ്കുവയ്ക്കാനായിട്ട് നമുക്ക് സാധിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അനുഭവ തരത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. യേശു നൽകുന്ന സമാധാനം, യേശു ഭയവിഹ്നരായ ശിഷ്യമാർക്ക് നൽകുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് സമാധാനം എന്നാണ് പറയുന്നത്. ഈ സമാധാനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനായിട്ട് തോമാശ്ലീഹയിലൂടെ നമുക്ക് നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ സമാധാനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഉദയേ പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ, സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ
എൻ അന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ ആപാപിതാവേ സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാ ഞങ്ങളെല്ലാം. പിതാമഹൻ പരിശുദ്ധ ആത്മാവായ സർവേശ്വര, ഞങ്ങളെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവായ യേശുവേ, നീ ഞങ്ങൾക്കായിട്ട് നൽകിയത് തോമാശ്ലീഹായയാണല്ലോ. അപ്പസ്തോലനായ തോമസ് ഞങ്ങളുടെ ഭാരതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങൾക്ക് നൽകിയത് നിന്നെ തന്നെയാണ് കർത്താവേ. നിന്നെ ദൈവമായി കർത്താവായിട്ട് ഏറ്റുപറയുവാനുള്ള വിശ്വാസ പ്രഖ്യാപനം നടത്തുവാനുള്ള അനുഗ്രഹവും ആശീസുകളും ഞങ്ങൾക്ക് ഈ നൽകിയതിനോർത്ത് നന്ദി പറയുന്നു. തുടർന്നും മറ്റുള്ളവർക്ക് ഈ വിശ്വാസം ഏറ്റുപറയുവാനായി പ്രഖ്യാപിക്കുവാനായി ഞങ്ങളെ ഒരുക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവായ യേശുവേ, നിന്റെ സമാധാനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനായി തോമാശ്ലീഹായിലൂടെ നീ നൽകിയ നന്മകളോർത്ത് നന്ദി പറയുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് മക്കൾ കടന്നു വരുവാൻ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. തോമാശ്ലീഹായിലൂടെ ഞങ്ങൾ മാധ്യസ്ഥമയാഴ്ച പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ തോമാശ്ലീഹായെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥമയാഴ്ച പ്രാർത്ഥിക്കണമേ. വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവായ യേശുവിനെ പ്രഖ്യാപിക്കുവാനും പ്രഘോഷിക്കുവാനുള്ള കൃപയനുഗ്രഹവും എവിടെ പോയാലും ആരെ കണ്ടാലും അവരിലേക്ക് യേശുവിനെ കൊടുക്കുവാനുള്ള കൃപയനുഗ്രഹവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അതിനായിട്ട് ഞങ്ങൾ മാധ്യസ്ഥയാഴ്ച പ്രാർത്ഥിക്കുന്നു. മറ്റു ശ്ലീഹന്മാരെ ഞങ്ങൾ മാധ്യസ്ഥ യാചിക്കുന്നു. വിശുദ്ധ യോഹനാനെ, വിശുദ്ധ യാക്കോബെ, വിശുദ്ധ പത്രോസെ, വിശുദ്ധ യുദാത ദേവോസെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥയാഴ്ച പ്രാർത്ഥിക്കണമേ. വിശുദ്ധ മത്തായി, വിശുദ്ധ ലൂക്ക, വിശുദ്ധ യോഹനാനെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥയാഴ്ച പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യാമ്പ്രിയമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വ്യാഴ്ച പ്രാർത്ഥിക്കണമേ. മറ്റ് സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വ്യാഴ്ച പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടവകയെ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ദേശത്തെ സമർപ്പിക്കുന്നു, രാജ്യത്തെ സമർപ്പിക്കുന്നു. ഈ രാജ്യത്ത് കർത്താവേ, നിന്റെ വചനം പ്രഘോഷിക്കപ്പെടുവാനായിട്ട് എത്തപ്പെടാത്ത മറ്റ് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലേക്കെല്ലാം, ലോകത്തിൻ്റെ അതിർത്തികളിലേക്ക്, എവിടെയെല്ലാം സുവിശേഷം എത്തപ്പെടാത്ത സ്ഥലങ്ങളുണ്ട്, അവിടെയെല്ലാം നിന്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുവാനുള്ള കൃപയ്ക്കായിട്ടും അതിനുള്ള സാധ്യതകളെക്കുറിച്ചും ഞങ്ങൾക്ക് അറിവ് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടും ഞങ്ങളിത് ആ മാധ്യസ്ഥയാഴ്ച പ്രാർത്ഥിക്കുന്നു. അവിടെയെല്ലാം നിന്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, സകല പുണ്യവാന്മാരോടും ചേർന്ന്, സകല വിശുദ്ധരോടും ചേർന്ന്, സകല അപ്പസ്തോലന്മാരോടും ചേർന്ന് ഞങ്ങളിത് ആ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. സകല പുണ്യവാന്മാരെ, വന്നവരെ, വാഴ്ത്തപ്പെട്ടവരെ ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യദൂതന്മാരെ, ഗബ്രിയേൽ, റഫായേൽ, മിഖായേൽ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ കാൽ മലാഹാരെ, ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. മറ്റ് മലാഹമാർ, സൗബന്ധം മലാഹമാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഇടവകയുടെ മധ്യസ്ഥരെ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു, യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Thank you.
എനിക്ക് മാത്രം തുറന്നു നൽകാൻ ഉണ്ടൊരു വാതിൽ സ്വർഗത്തിൽ. എനിക്ക് മാത്രം തുറന്നു നൽകാൻ ഉണ്ടൊരു വാതിൽ സ്വർഗത്തിൽ. എനിക്ക് സ്നേഹം പകർന്നു നൽകാൻ ഉണ്ടൊരു നാഥൻ ഹൃദയത്തിൽ. എനിക്ക് സ്നേഹം പകർന്നു നൽകാൻ ഉണ്ടൊരു നാഥൻ ഹൃദയത്തിൽ. എനിക്കു കണ്ണുകൾ തുടച്ചു നൽകാൻ പാണികൾ നീട്ടും പ്രിയനാഥൻ. എനിക്കു സാന്ത്വനമരുളാനെന്നും അടുത്തു നിൽക്കും ഹൃദയേശൻ. നമ്മിപ്പോൾ സമാപന ആശീർവാദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സമാപന ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഓർക്കുക, കർത്താവിൻ്റെ കൃപ നമ്മിലേക്ക് നൽകിയത് തോമാശ്ലീഹായിലൂടെയാണ്. ആ തോമാശ്ലീഹായുടെ മക്കളാണ് നാം. തീർച്ചയായും നമ്മൾ ഒന്നാണ് കർത്താവിൽ. എവിടെയായിരിക്കുന്നു അവിടെയെല്ലാം കർത്താവിൻ്റെ ആ അനുഗ്രഹം നമുക്ക് ലഭിച്ചത് തോമാശ്ലീഹായിലൂടെയാണ്. എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് ഏറ്റു പറഞ്ഞതിലൂടെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റു പറയാനായിട്ട് സാധിക്കുന്നത് ആ ഒരുമയുള്ളതുകൊണ്ടാണ്. നമുക്ക് ഒരുമയോടുകൂടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. അതിനായിട്ട് ഒരുങ്ങാം, കരങ്ങൾ കൂപ്പി, ശിരസ് തമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലാണെന്നുള്ള ബോധ്യത്തോടെ ആയിരിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ ആ കൃപ ലഭിക്കാനായിട്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. മറ്റൊരു മുമ്പിൽ
എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറയ്ക്കുവാനുള്ള കൃപ ലഭിക്കണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് യേശുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധയായ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, തോമാസിലായുടെ മക്കളെ, തീർച്ചയായും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കാരണം അത്രമാത്രം പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങൾ എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതിന് പല തെളിവുകളും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന ഇനിയും കൂടുതൽ കൂടുതലൊക്കെ ആവശ്യമാണ്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ എല്ലാ ധ്യാന ഗുരുക്കന്മാർക്കും എല്ലാ ശുശ്രൂഷകർക്കും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രത്യേകിച്ച് ഡിവൈൻ ഗുഡ്നെസ് ടി വിയുടെ എല്ലാ പ്രവർത്തകരെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഗുഡ്നെസ് ടി വി, ഡിവൈൻ ടി വി, ഈ ഡിവൈൻ ടി വിയും ഗുഡ്നെസ് ടി വിയിലും വർക്ക് ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളെയും നിങ്ങൾ ഓർക്കണമേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിങ്ങൾക്ക് വേണ്ടി മരിയം കൂടാരത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മാർദ്ദിശയായി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്, അവരെയും ഓർക്കണമേ. നിത്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊന്തയല്ലി പ്രാർത്ഥിക്കുന്നവരാണ്, കരുണക്കൊന്തയല്ലി പ്രാർത്ഥിക്കുന്നവരാണ്, അവരെയും ഓർത്ത് തീർച്ചയായും നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപ, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറയാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Oh, yeah.